ഹായ് ഫ്രണ്ട്സ്, റെഫ്രിജറേറ്റർ നമ്മുടെ വീടുകളിൽ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കണം? ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. റെഫ്രിജറേറ്റർ ആഴ്ചയിലൊരിക്കൽ ജസ്റ്റ് ക്ലീൻ ചെയ്യാം. അത് ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ച് ക്ലീൻ ചെയ്താൽ മതി. എന്നാൽ മാസത്തിലൊരിക്കൽ ഫുഡെല്ലാം പുറത്തിറക്കി നന്നായി ക്ലീൻ ചെയ്യണം. ടിഷ്യൂ പേപ്പർ വെച്ചോ ടവൽ വെച്ചോ ക്ലീൻ വാട്ടറിൽ തുടച്ചെടുത്താൽ മതി. പ്രധാന കാര്യം, ഫുഡ് തിക്കി നിറച്ച് വയ്ക്കരുത്. ചില ഭക്ഷണ സാധനങ്ങൾ അധികം ദിവസമായി ഇരിക്കുന്നതെങ്കിൽ പിന്നെ ഉപയോഗിക്കരുത്, കളയണം. അധികം നാൾ വയ്ക്കാൻ പാടില്ല. റെഫ്രിജറേറ്ററിൻ്റെ ഡോർ അധിക സമയം തുറന്നു വയ്ക്കാൻ പാടില്ല. ഒരിക്കൽ തുറക്കുമ്പോൾ തന്നെ എടുക്കുവാനുള്ള സാധനങ്ങൾ നേരത്തെ ആലോചിച്ച് എടുത്തിരിക്കണം. അധിക സമയം തുറന്നു വച്ചാൽ വീപ്പ് സൗണ്ട് കേൾക്കാം. മീറ്റ്, ഫിഷ്, വെജിറ്റബിൾസ്, ഫുഡ്സ് ഇവയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കണം. ഐസ് ട്രേയിൽ വാട്ടർ വയ്ക്കണം. ലെമൺ പീസസ് വയ്ക്കുന്നത് വളരെ നല്ലതാണ്.